എന്റെ രാജ്യം മാത്രം എനിക്ക് വന്നാൽ മതി, എന്റെ എനിക്ക് അതിന് ഉന്നമതി വരും. അമേരിക്കക്കാരൻ പറ അമേരിക്ക വന്നാൽ മതി. അപ്പൊ താങ്കൾ അതിന് ഉത്തരം പറ താങ്കൾ പള്ളി പറമ്പിൽ കൂടെ പോയതിന്റെയും മറ്റേ കഥയോടെ പറയണ്ട. നിങ്ങൾ മറ്റേ ഈ നേരം ചെവിയുടെ പുറകെ കൂടെ വളഞ്ഞു പിടിക്കും. രാജ്യമുള്ള കൺസെപ്റ്റ് വരുന്നതിന്റെ ഏറ്റവും ചെറിയ ആദ്യത്തെ കൺസെപ്റ്റ് ആണ് എന്ത്, നമ്മളെ റൂം, നമ്മൾ നിൽക്കുന്ന റൂമാണ്. പിന്നാണ് അത് വലുതായി വലുതായി പറമ്പാകുന്നതും പഞ്ചായത്താകുന്നതും ജില്ല ആകുന്നതും രാജ്യം. ഒരിക്കലും പറമ്പുണ്ടായാലും പറ്റൂ, അതെങ്ങനെ രാജ്യമാവുന്നത്? ആരും ഇടപെടരുത്, ആരും ഇടപെടരുത്. ആ പുള്ളിയോട് ചോദിച്ചതിനുള്ള ഉത്തരം പുള്ളി പറയട്ടെ. അതിനു മുമ്പായിട്ട് ആരും ഇടപെടരുത്, ദയവു ചെയ്ത്. കണ്ണ മോളി വന്നാലും സംസാരിക്കരുത്, മൈക്ക് എടുക്കരുത്, പറയാതെ. ബാക്കി ചോദ്യകർത്താവ് ഞാനാണ്. ചോദ്യകർത്താവ് ചോദ്യം ചോദിച്ചില്ലേ, അയാൾ ഉത്തരം പറയട്ടെ. ഷഫീന എന്ത് പറയുന്നു? ഷഫീന അയാളെ കൊണ്ട് പറയിപ്പിക്കുന്നില്ലേ? എടുക്കാൻ ഒക്കുന്നില്ലെന്ന് ഇവരോട് പറഞ്ഞു, ഇവർക്ക് മനസ്സിലാകുന്നില്ല. ദയവ് ചെയ്ത് ഇന്ററപ്റ്റ് ചെയ്യല്ലേ, പുള്ളി സംസാരിക്കട്ടെ. എനിക്ക് വ്യക്തമായ ഉത്തരം തരണം. ഞാൻ കണ്ണനോട് എത്ര പറഞ്ഞാലും കണ്ണൻ തിരിയാത്തത് എന്താണ്? കണ്ണ പറയുന്നത്. പിന്നെ ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ ഇന്ത്യക്കാരന് ചിന്തിക്കും, ഇന്ത്യ മൊത്തത്തിൽ വികസിക്കണം, ഇന്ത്യയിൽ നല്ല മെട്രോ വരണം, നല്ല നല്ല റോഡുകൾ വരണം എന്ന് ഇന്ത്യക്കാരന് ചിന്തിക്കും. ഒരു ആഗോളതലത്തിൽ ചിന്തിക്കുന്ന എന്നെ പോലെയുള്ള ആളുകൾ ലോകത്തിൽ എല്ലാത്തിലൂടെയും സഞ്ചരിക്കുന്ന ട്രെയിനുകൾ വരണം, അങ്ങനെ പാസ്പോർട്ട്, ഇങ്ങനത്തെ ഒരു എടാകൂടൊന്നും വേണ്ട. മൊത്തത്തിൽ ലോകത്തിൽ ഭൂമിയിലൂടെ എല്ലാവരും ഏതോ കേൾക്കുന്നില്ലെന്ന് നന്നായിട്ട് ഒരു കുറച്ച് അടുത്ത് വെച്ച് സംസാരിക്കേ. ഈ മൈക്ക് എടുത്ത് ഇത് സ്പീഡ് എടുത്ത് കളഞ്ഞിട്ട് കൃത്യമായിട്ട് പറയൂ, കേൾക്കട്ടെ. ഹെഡ്ഫോൺ എടുത്ത് മാറ്റ്, ഹെഡ്ഫോൺ എടുത്ത് മാറ്റ് ക്യാപ്റ്റൻ. ഹെഡ്ഫോൺ എടുത്ത് കഴിഞ്ഞാൽ സ്പീക്കർ ചെലപ്പാണ് നമ്മൾ പറയുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ കേട്ടു, അല്ല താങ്കൾ പറയുന്നത് നമുക്ക് വ്യക്തമായിട്ട് കേൾക്കാം. ഈ ഇത് മാറ്റി കഴിഞ്ഞാല് ഒന്ന് മാറ്റി നോക്കി ക്യാപ്റ്റൻ. ആ ഞാൻ പറയുന്നത്, ഞാൻ ആഗോള തലത്തിൽ ഭൂമി മൊത്തത്തിൽ വികസിക്കണം എന്ന ഒരു കൺസെപ്റ്റ് ആണ് ഇരിക്കുന്നത്. മൊത്തത്തിൽ നമുക്കൊരു വിസന്റെ ക്യാപ്റ്റൻ ആദ്യം ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞില്ലേ, നിങ്ങളുടെ ഇന്ത്യ സൈന്യം, ഇന്ത്യൻ സൈന്യം ഞങ്ങളുടെ ആൾക്കാരെ കാശ്മീരിൽ വെടിവെച്ച് കൊന്നു എന്നോ അങ്ങനെ എന്തോ എന്ന് പറഞ്ഞു, അതൊന്നുകൂടെ വ്യക്തമാക്കാമോ? അല്ല ഞാൻ ഈ വാർത്താ ന്യൂസുകളിലൂടെ കാണുന്നതാണ്. എന്ത് കാശ്മീരിൽ ഇന്ന ആൾക്കാരെ കൊന്നു, ആര് കൊന്നു, ആര് കൊന്നു എന്നാ പറഞ്ഞ? പട്ടാള എൻകൗണ്ടറിൽ വെടിവെച്ച് കൊന്നു. എനിക്ക് പറ്റാടോ ഇത് കേട്ടോണ്ടെങ്കിൽ എനിക്ക് പറ്റാണല്ലോ ഇത് നിങ്ങൾ ഇപ്പൊ കേട്ടോണ്ടിരിക്കണ്ട. കണ്ണൻ താഴെ ഇരിക്കട്ടെ. കണ്ണൻ കണ്ണനെ കേട്ടോണ്ടിരിക്കണ്ട. കണ്ണന് ആ കണ്ണൻ കുറച്ചു നേരം താഴെ ഇരിക്കട്ടെ, കാരണം കണ്ണൻ ഇത് കേട്ടോണ്ടിരിക്കാൻ പറ്റത്തില്ല എന്നാ പറഞ്ഞു. അപ്പൊ കണ്ണൻ താഴെ ഇരിക്കട്ടെ. ആ പറഞ്ഞോ ക്യാപ്റ്റൻ പറഞ്ഞോ. ഈ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കാര്യങ്ങൾ അറിയും. എന്ത് എൻകൗണ്ടറിലൂടെ കാശ്മീരിൽ കുറെ ആളുകളെ വെട്ടിവെച്ചു കൊണ്ടു. പേര് നോക്കുമ്പോൾ ഇസ്മാമുൽ ഹഖ്, ഇൽമാദുൽ, ഇങ്ങനത്തെ മുസ്ലിംസ് നാമധാരികളായിരിക്കും. അവരെ ബാക്ക്ഗ്രൗണ്ടുകൾ നമ്മൾ നോക്കുമ്പോൾ അവർ വലിയ ഇസ്ലാമിക പണ്ഡിതന്മാരൊക്കെ ആയിട്ടാണ് നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ ഓരോ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ നമ്മൾ കാണുക. അപ്പൊ ഞാൻ നമ്മൾ സ്വാഭാവികമായിട്ട് ഒരു വിശ്വാസിയുടെ മനസ്സിൽ എന്ത് വരും, ഒരു ചിന്ത വരും, മുസ്ലിം ആയതിന്റെ പേരിൽ ഒരു ഫേക്ക് എൻകൗണ്ടർ ചെയ്തിട്ട് വക വരുത്തിയതാണോ, ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണോ എന്ന് നമുക്കൊരു തോന്നൽ വരും. എന്ത് വിവരക്കേടാ ഈ പുള്ളി പറഞ്ഞ? ശരത്ത് സംസാരിക്കും, ശരത്തിന് എന്തോ പറയണ്ട്. ശരത്ത് ജിയോ, ജിയോ ശരത്ത് ഒക്കെ ശരത്തെ എനിക്ക് ആ ട്രാക്കിലൂടെ തന്നെ പോട്ടെ, അദ്ദേഹം പോട്ടെ ക്യാപ്റ്റൻ. അപ്പൊ അതാ ഞാൻ നേരത്തെ ചോദിച്ചത്, അങ്ങനെ ഒരു വിശ്വാസിയെ ആണ് എൻകൗണ്ടർ ചെയ്ത് കൊന്നതെങ്കിൽ താങ്കൾ ആ വിശ്വാസിയുടെ കൂടെ നിൽക്കുവോ? അതാ ഞാൻ നേരത്തെ ചോദിച്ചത്. ഒരു വിശ്വാസിയെ എൻകൗണ്ടർ കൊന്നു കഴിഞ്ഞാൽ, ഞങ്ങളെ ഒരു വ്യക്തിനെ കൊന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അവന്റെ മയ്യത്തിന്, അവന്റെ ജനാസ, അവന്റെ ആ ശവസംസ്കാരം, ആ ഒരു ശവത്തിന് ഞങ്ങളൊരു പ്രാധാന്യം കൊടുക്കും. തീവ്രവാദി എന്തോ തെറ്റ് ചെയ്തവനെ കൊന്നു കഴിഞ്ഞാൽ തെറ്റ് ചെയ്തവരെ ഞങ്ങൾ ന്യായീകരിക്കാറില്ല, അത് വേറെ. അല്ല അജ്മൽ, അജ്മൽ കസബൻ അങ്ങനെ അജ്മൽ കസബൻ എങ്ങനെയാടെ മയ്യത്ത് നിസ്കാരം നടത്തുക എറണാകുളത്ത്? അതെങ്ങനെയാടെ? അയാൾ വിശ്വാസിയായിരുന്നു, അജ്മൽ കസബ് വിശ്വാസിയായിരുന്നു അല്ലേ ക്യാപ്റ്റൻ? അല്ല ഉസമാല്ലാതെ മയ്യത്ത് നിസ്കാരം നടത്തിയല്ല. അല്ലല്ല നിങ്ങൾക്കാർക്കും പിക്ചർ കിട്ടിയിട്ടില്ല. പുള്ളി പറയുന്നത് സൈന്യം കൊന്നത് വിശ്വാസികളെയാണ് എന്ന്. അതായത് നമ്മളെ സംരക്ഷിക്കുന്ന നമ്മളുടെ സംരക്ഷകരായ നമ്മുടെ സൈന്യത്തിനെ പറയുകയാണ്, അലിഗേഷൻ ആണ് ഈ പറയുന്നത്. സൈന്യം തെറ്റ് ചെയ്തു എന്നാണ് ക്യാപ്റ്റൻ പറയുന്നത്, ശരിയല്ലേ? ഒറ്റൊരു കാര്യം പറഞ്ഞ ക്യാപ്റ്റൻ, നീ ഇവിടെ ഇരുന്ന് ഈ തെണ്ടിത്തറയും മുഴുവൻ ഈ പറയുന്നതിനുള്ള ഈ പ്രധാന കാരണം
ഈ ഞങ്ങളെ ഭാരതം കേൾക്കുന്ന സൈനികർ അവിടെ ഉള്ളതുകൊണ്ടാണ് നീ ഇവിടെ ഇരുന്നോട്ട് ഈ തെട്ടിത്തരം പറയുന്നത്, മനസ്സിലായോ? ഈ നമ്മുടെ നമ്മുടെ ഭാരതം കാക്കുന്ന പട്ടാളക്കാർ ഒരു ഒരു ദിവസം ഒന്ന് കണ്ണടച്ചാലോ തിന്നാ വര വന്ന് പൊടിച്ചിട്ട് പോകും. നീ ഇപ്പൊ ഈ പറഞ്ഞ വിശ്വാസികള് മനസ്സിലായോ? തിന്നാ വര വന്ന് പൊടിച്ചിട്ട്. ഒരു കാര്യം കൂടെ ഞാനൊന്ന് പറഞ്ഞു നോക്കട്ടെ, ഒറ്റ കാര്യം കൂടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ ദേവി. ഇത് എന്താണെന്നറിയാമോ, ഒരു രാഷ്ട്രത്തിന്റെ പിന്നെ ഐക്യവും അഖണ്ഡതയും ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി ആ രാജ്യത്തെ ഭീകരവാദികളെയും രാജ്യവിരുദ്ധരെയും ഇല്ലാതാക്കുന്ന സൈന്യത്തിന്റെ ആത്മവീര്യം കെടുത്തുന്ന രീതിയിലാണ് മതവർഗീയത കലർത്തി താങ്കൾ സംസാരിക്കുന്നത്. കാശ്മീരി പോലീസുകാരാണ് എൻകൗണ്ടറിൽ സൈന്യത്തിന്റെ ഒപ്പം നിൽക്കുന്നത്. കാശ്മീരി പോലീസിലെ 70% പേരും മുസ്ലിങ്ങളായിട്ടുള്ളവരാണ്. ഈ ക്യാപ്റ്റനെ പോലെയുള്ള കേരളത്തിൽ കിടന്നും തമിഴ്നാട്ടിൽ കിടന്നും കർണാടകയിൽ കിടന്നും ഭീകരവാദം പ്രചരിപ്പിക്കുന്ന നിനക്കൊക്കെ എന്താണ് കാശ്മീരിൽ നടക്കുന്നതെന്ന് പോലും അറിയില്ല. ആദ്യം അതിനെക്കുറിച്ച് പഠിച്ചിട്ട് വേണം സംസാരിക്കാനായിട്ട്. മിസ്റ്റർ ക്യാപ്റ്റൻ, നിങ്ങൾ തികഞ്ഞ തീവ്രവാദിയാണ്, നിങ്ങളുടെ കുഴപ്പമില്ല, നിങ്ങളെ പഠിപ്പിച്ചിരിക്കുന്ന എങ്ങനെയാണ്? ഈ പുള്ളിയെ നിങ്ങൾ ഇവിടെ എടുത്ത് ചർച്ച നടത്തുന്നു. ഈ ക്യാപ്റ്റൻ ഇവൻ ഇത്രയും വലിയ വർത്തമാനം, എന്നെ താഴെ പച്ചക്കൊത്ത് എനിക്ക് ഇഷ്ടമുള്ള വിക്കറ്റാറുണ്ട്. ഇപ്പൊ ഷഫീൻ പിന്നെ പറഞ്ഞു, ഈ പറഞ്ഞു ഇവൻ ഇത്രയും വലിയ വാക്ക് ഇവിടെ നിന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ താഴോട്ട് മാറ്റാൻ കാണിച്ചതിന്റെ പകുതി ആർജവും ഇവൻ ഈ വന്ന ഈ തെണ്ടിത്തരം പറഞ്ഞിട്ട് അതിനെ കേട്ടോണ്ടിരിക്കാന്നുള്ള സഹിഷ്ണു എനിക്കിത് അവരാ വളരെ മോശം കേടോ. അല്ല ഇതെന്താ സംഭവം, ആളുകള് ചിന്തിക്കുന്ന താഴെ എല്ലാ ആളുകളും കേൾക്കാൻ വേണ്ടി പറയാം. ക്യാപ്റ്റനെ പോലെ ആളുകൾ ചിന്തിക്കുന്ന എന്താന്ന് വെച്ചാല് ഈ പൊട്ടിത്തെറിയും ഈ ആളുകളെ ഷഫീനെ മേലോട്ട് കേട്ടെ, ഷഫീനാണ് താഴോട്ട് കേട്ടാ അത് പറയാം. മോഡറേറ്റുമായി രണ്ടു മൂന്നുപേരല്ലേ ഉള്ളു, ആരാണ് ഈ തട്ടിത്തരം? ആരെങ്കിലും വിട്ടതാണോ? അല്ല കേറട്ടെ, പുള്ളിക്കാരി കേറും പറയാം. വിജയകുമാറെ ആരെങ്കിലും വിട്ടതാണോ? അല്ലല്ല കണ്ണന് താഴെ ഞാനാണ്, ഞാനാണ് ഞാനല്ലേ പറഞ്ഞോണ്ടല്ലേ ഇട്ടത്, കണ്ണ ഞാനല്ലേ പറഞ്ഞോണ്ടിട്ടത്. വേണമെന്ന് ഞാൻ പറഞ്ഞു കിഷോറിന്, എനിക്ക് പച്ചക്കൊത്ത് വേണമെന്ന് കിഷോറിന് കിഷോറിന് പച്ചക്കൊത്ത് തരും. പക്ഷെ ഈ ക്യാപ്റ്റനെ പോലുള്ള ആൾക്കാരെ വിളിച്ചത് ഇന്ത്യൻ ആർമിക്കെതിരെ. ഇവൻ പറഞ്ഞോ ഇവൻ അവിടെ കാശ്മീർ താഴ്വരകൾ വെടിവെച്ച് കൊല്ലപ്പെടുന്ന ആൾക്കാരെ കാര്യം മനസ്സിലായില്ല കണ്ണ. നാളിതുവരെ വിദേശ രാജ്യങ്ങളിൽ ഇരുന്ന് ഫേസ്ബുക്കിൽ ഒരു കമന്റ് ഇട്ടാൽ പോലും അവരെ ജോലി തെറിപ്പിക്കുകയും അവരെ ജയിലിലാക്കുകയും ചെയ്യുന്ന ഇവരെ നമ്മുടെ രാജ്യത്തിരുന്നു കൊണ്ട് നമ്മുടെ രാജ്യത്തിനെ കുറ്റപ്പെടുത്തുമ്പോൾ ഇതിനെ ബ്ലാസ്ഫമി എന്നല്ല പറയുക, രാജ്യദ്രോഹമാണ്. അതിന് ക്രൈമുണ്ട്, അത് നമുക്ക് ഇവർക്കെതിരെ കേസെടുക്കാം. സംസാരിപ്പിച്ചത് നിങ്ങൾ തെറ്റിദ്ധരിക്കല്ലേ. ടോണി വന്നിട്ടുണ്ട്, ടോണിയുടെ ഫേസിലുള്ള ഫേസാണ് ക്യാപ്റ്റന്റെ ഫേസ്. ടോണി ഇട്ടിരിക്കുന്ന ഡി പിന്നുള്ളതാണ് ക്യാപ്റ്റന്റെ ഇത്. അവന്റെ പേര് എന്താണ് ടോണി? ഷഫീനെ ഒന്ന് മോറി, ഷഫീനെ എല്ലാരെയും ഒന്ന് മ്യൂട്ട് ചെയ്യിപ്പിച്ചിട്ട് ഒന്ന് സംസാരിക്കാൻ അനുവദിക്കുക ഈ ക്യാപ്റ്റനെ. ഇത് ഞാനെന്ത് തെറ്റായി, ഞാനെന്ത് സൈന്യം അങ്ങനെ വെടിവെച്ച് കൊല്ലുന്ന വാർത്താ മീഡിയയിലൂടെ ഞാൻ വാർത്ത അറിയുന്നത്? അല്ല ക്യാപ്റ്റൻ, നമ്മുടെ രാജ്യത്തിലെ സൈന്യത്തിനെതിരെ സംസാരിക്കുന്നതും സൈന്യം ചെയ്യുന്ന പ്രവർത്തനങ്ങളെ പിന്നെ ഇതേ രീതിയിൽ പറയുന്നതും ഒരു രാജ്യവിരുദ്ധ പ്രവർത്തനമാണെന്ന് താങ്കൾക്ക് അറിയാഞ്ഞിട്ടാണോ? താങ്കൾ അതിനെ കുറിച്ച് പഠിച്ചിട്ടില്ലേ? ഒരു രാജ്യത്തിന്റെ ഒരു രാജ്യത്തെ പൗരനായിട്ട് ഇരുന്നുകൊണ്ട് ആ രാജ്യത്തെ സൈന്യത്തെ വിത്തൌട്ട് എനി റീസൺ, അതായത് എന്തെങ്കിലും എവിഡൻസിന്റെ പുറത്ത് താങ്കൾ പറഞ്ഞിരുന്നുവെങ്കിൽ ഏതെങ്കിലും ഒരു എൻകൗണ്ടർ ഫേക്ക് ആണെന്ന് താങ്കൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല, ഞാൻ എന്തെങ്കിലും റിപ്പോർട്ട് ഉണ്ടോ താങ്കളുടെ കയ്യിൽ? എന്തെങ്കിലും പത്രവാർത്ത ഉണ്ടോ? ഇവനെ ഇവന്റെ കയ്യിൽ തോക്കും എല്ലാം കിട്ടിയാ ഇവൻ സൈന്യത്തിനെതിരായിരിക്കും ആദ്യമേ. തീർച്ചയായിട്ടും ഇയാളെ അകത്താക്കാനുള്ള പരിപാടി ആലോചിക്കുക. തീർച്ചയായിട്ടും ചെയ്യണം. അധികാരികളുടെ നീ കേരളത്തിലാണെങ്കിൽ നിന്നെ തൂക്കിയില്ലെങ്കിൽ നിന്റെ വീട്ടിൽ പട്ടി വെറുതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കാതെ അതിനുള്ള നീക്കുപോക്കുകൾ ചെയ്യൂ. അദ്ദേഹത്തിന്റെ ഫോട്ടോ നിങ്ങൾ സേവ് ചെയ്യൂ, സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിക്കൂ, എന്നിട്ട് നിങ്ങൾ എൻഐഎയും അടുത്തുള്ള പോലീസ് സ്റ്റേഷനും ഇത്തരത്തിലുള്ള ഈ ഇതിന്റെ റീപ്ലൈ അവൈലബിൾ ആയിരിക്കും. ഞാൻ പറഞ്ഞത് ഇവനെ ലോക്കൽ പോലീസ് ഇവനെ നിന്റെ കേസ് എൻഐക്ക് ഞാൻ മെയിൽ ചെയ്യും, നിന്റെ ഈ വീഡിയോ
സംസാരിക്കുന്നത് ശരിയല്ല. ഓക്കെ ഓക്കെ, നമ്മളിനി അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്താൽ മതി, അത് വെല്ലുവിളിച്ചൊന്നും പറയണ്ട. പിന്നെ ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ, ക്യാപ്റ്റനോട് പറയാനുള്ളത് എന്നെ മ്യൂട്ട് ചെയ്തു, ഞാൻ പുള്ളി കാരണം ഞാൻ അവിടെ കണ്ണ ടോണിയുടെ ഈ ഫോട്ടോ, ടോണിയുടെ ഇതിലുള്ള ഈ ഫോട്ടോയും ഒരു സെക്കൻഡ് ഈ ഫോട്ടോയും ഈ വോയിസ് ക്ലിപ്പൂടെ ചേർത്തിട്ട് ജിജി നിക്സൺ എന്ന് പറയുന്ന ജിജി നിക്സൺ അയച്ചു കൊടുത്താൽ മതി, കൊട്ടാരക്കരയുള്ള ആന്റി ടെററിസം വിങ്ങിന്റെ ജിജി നിക്സണ്. പുള്ളി എൻ ഐ ക്കും അവർക്കൊക്കെ സപ്ലൈ ചെയ്തോളും, അതായത് പ്രധാനമന്ത്രി ഓഫീസിലേക്കും ഇതുമെല്ലാം അവര് കൊടുത്തോളും. അപ്പൊ ആ ഒരു കാര്യം ചെയ്താൽ മതി, അവരുടെ ഫേസ്ബുക്ക് പേജ് ഉണ്ട്, അതിൽ പോസ്റ്റ് ചെയ്ത് കൊടുക്കുക, അവരെ വിളിച്ച് പറയുക. ഹലോ, ഞാൻ സംസാരിച്ചോട്ടെ, നിങ്ങൾക്ക് കേൾക്കാമോ? കേൾക്കാം, പറഞ്ഞോളൂ. എന്റെ പേര് രാജു എന്നാണ്, ഞാൻ കണ്ണൂരിൽ നിന്നാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. ആ പറഞ്ഞോളൂ. നിങ്ങൾ ഇങ്ങനെ ആ ചർച്ച നടത്തുമ്പോ ആ ക്യാപ്റ്റൻ എന്ന് പറയുന്ന ഒരു വ്യക്തിനെ, ഒരു മിനിറ്റ് കിഷോർ ചേട്ടാ, ചേട്ടനാണ് കണ്ണൻ ചേട്ടനെ താഴെ, കണ്ണനെ ഞാൻ പുറത്തോട്ട്. കണ്ണൻ ഭയങ്കര വികാര വിശുദ്ധമായിട്ട് സംസാരിക്കുന്നു, ഒന്നും കേൾക്കാനും വയ്യ, മറ്റേ ബഹളവും കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്താണ് എത്ര പറഞ്ഞിട്ടും കണ്ണൻ കേൾക്കാതെ, കണ്ണന്റെ ടേണിന് വേണ്ടി കണ്ണൻ എന്താ വെയിറ്റ് ചെയ്യാത്തെ, അല്ലെങ്കിൽ ഇടയ്ക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് എന്താ മിണ്ടാതിരിക്കാത്തെ? അതൊരു അത് തെറ്റായിട്ടുള്ളതാണ്. ബാക്കി എത്രയോ പേര് ഇവിടെ സംസാരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നത്, അവരൊക്കെ അവരുടെ സമയവും ചെലവഴിച്ചല്ലേ വന്നിരിക്കുന്നത്. നമ്മുടെ റൂം തന്നെ, കണ്ണന്റെയും കൂടെ റൂം തന്നെ ഇത്. പക്ഷെ എന്ന് കരുതിയിട്ട് നമ്മൾ അലമ്പുണ്ടാക്കുന്നത് ശരിയാണോ? വിജയകുമാർ പറ അതിന് ഉത്തരം പറ. എന്നിട്ട് കണ്ണനെ കേട്ടോ, അദ്ദേഹം കിഷോർ ഭായ് അദ്ദേഹം അലമ്പുണ്ടാക്കിയതല്ല. അവൻ പറഞ്ഞ ഇത് അദ്ദേഹത്തിന് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. കാരണം നമ്മൾ എല്ലാവരും ടാക്സ് അടയ്ക്കുന്ന, പ്ലീസ് നമ്മൾ അദ്ദേഹത്തെ അങ്ങനെ പറയരുത്. ഞങ്ങൾ ആരും സന്തോഷത്തോടെ ഇത് കേൾക്കുകയല്ല, ഞങ്ങൾ അതിനേക്കാൾ പ്രയാസത്തിൽ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കടിച്ചു പിടിച്ചിരിക്കുകയോ, ഇവിടെ സ്വയം സേവനായതുകൊണ്ട് വിജയകുമാരെ കണ്ണനെ മേളിൽ കേറ്റു. എന്നിട്ട് കണ്ണന്റെ കാര്യം താങ്കൾ നോക്കൂ. ഓക്കെ, ഞാൻ ഇനി ഒന്നും മിണ്ടത്തില്ല. ആ ബ്രിട്ടനിൽ കലാപം തുടങ്ങി, ഒരു സിനിമയുടെ പേരില് ബ്രിട്ടനിൽ കലാപം തുടങ്ങി എന്നുള്ള ഒരു വാർത്ത ഇന്ന് ഫ്ലാഷ് ന്യൂസിൽ ഞാൻ കണ്ടിരുന്നു. അപ്പൊ അതും തുടങ്ങിക്കഴിഞ്ഞു. ഹലോ, ഞാൻ ഒന്ന് സംസാരിച്ചോട്ടെ, കേൾക്കാവുന്ന ഞാൻ സംസാരിച്ചോളൂ. കേൾക്കാം, താങ്കൾ സംസാരിച്ചോളൂ. ഒന്നി കൂടുതൽ ആൾക്കാർ ഒന്നും മനസ്സിലാവില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ എന്നിട്ട്. ആ ശരിയാണ് ചേട്ടാ, ഒന്നി കൂടുതൽ ആൾക്കാർ സംസാരിച്ചാൽ ആരും കേൾക്കാൻ പറ്റില്ല. ചേട്ടാ പറഞ്ഞോളൂ. ക്യാപ്റ്റൻ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ ഇന്ന് കുറച്ച് കാര്യങ്ങളെ പറ്റി സംസാരിക്കണ്ടായി. ആ സംസാരം അയാളെ കംപ്ലീറ്റ് ചെയ്യാൻ വിടുക എന്നുള്ളതാണ് നമ്മുടെ യഥാർത്ഥ ദൗത്യം. അയാളെ വഴിക്ക് വെച്ചിട്ട് അല്ലെങ്കിൽ അയാളെ വായടപ്പിക്കലല്ല, അത് യഥാർത്ഥത്തിൽ അയാളുടെ മനസ്സിലിരിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായ രീതിയിൽ നമ്മൾക്ക് ആ രാജ്യത്തിനെതിരെയാണോ അയാൾ സംസാരിക്കുന്നതെന്ന് വ്യക്തമായ തെളിവുകളോടുകൂടി നമുക്ക് എത്തിക്കുക എന്നുള്ളത്. അല്ലാണ്ട് അയാളുടെ മുകളിൽ ഷൗട്ട് ചെയ്ത് തെളിവായിട്ടുണ്ട്. ജാന്തിയ, ആവശ്യത്തിൽ കൂടുതൽ തെളിവ് റീപ്ലൈയിലുണ്ട്. ആദ്യം തന്നെ ഇത് ചോദിച്ച് മനസ്സിലാക്കി, റീപ്ലൈയിൽ ഉണ്ട്, ആവശ്യത്തിൽ കൂടുതൽ തെളിവുകളുണ്ട്. ഇനി അയാൾ പറയുകയാണെങ്കിൽ ന്യായീകരിച്ചു കളയും. ആ ന്യായീകരണം ഞങ്ങൾക്ക് വേണ്ട, അത് പോലീസിന്റെ അടുത്ത് പറയട്ടെ. ഞങ്ങൾക്ക് കിട്ടേണ്ടത് അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ കൂടുതലായിട്ട് അവസരം കൊടുക്കുകയാണെ, അവർ പറയട്ടെ, അവരുടെ മനസ്സിലുള്ള ആ വിദ്വേഷം വരട്ടെ. എങ്കിലല്ലേ നമുക്ക് ഓരോരുത്തരും മനസ്സിലാവും നമ്മൾ എന്തിനാ അവരെ ഷൗട്ട് ചെയ്ത്. എന്തിനാ കൂടുതല്? അത് മതിയല്ലോ, അത് വിദ്വേഷം കെട്ടിക്കഴിഞ്ഞു, അത് സഹിച്ചുകൊണ്ടിരിക്കാനുള്ള കപ്പാസിറ്റി ഞങ്ങൾക്കില്ല. അതും കൂടെ മനസ്സിലാക്കുക, ഞങ്ങൾക്ക് അത്രയും സംയമനം ഇല്ല. ഞങ്ങളുടെ കുഴപ്പമാണ്, അത്രത്തോളം രാജ്യത്ത് കേട്ടോണ്ടിരിക്കാനുള്ള സഹിഷ്ണുത ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ കുഴപ്പമാണ്, ഞങ്ങൾക്ക് അതിനുള്ള മാനസികാവസ്ഥയില്ല. താങ്കൾ പറഞ്ഞു കഴിഞ്ഞോ? പറഞ്ഞു കഴിഞ്ഞെങ്കിൽ നമുക്ക് അടുത്ത ആളിലേക്ക് പോവാം. എന്താണ് താങ്കളുടെ മൈക്കിന് എന്തോ കംപ്ലൈന്റ് ഉണ്ട് മിസ്റ്റർ ജോണ്ടി, എന്താണെന്ന് വെച്ചാല് ക്ലിയർ അല്ല, കേക്കുന്നില്ല താങ്കൾ പറയുന്ന. അല്ല കേക്കുന്നുണ്ടോ ഷഫീന ഇദ്ദേഹം പറയുന്ന? ഇല്ല, അത് ഇട്ട് വിട്ട് വിട്ടാ കേക്കുന്നേ. ചേച്ചി ചേച്ചി ചേച്ചി, ആ ഷർട്ട് തുറന്ന ആള് കുറച്ചു നേരം ഇടുന്നു ഒന്ന് ഒപ്പിംഗ് ചെയ്ത് ഒന്ന് വിളിച്ചു.
ശരത്ത് പറഞ്ഞു. ഹലോ, ഞാൻ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ വ്യക്തിയോട് ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ. എനിക്ക് അതിനുള്ള വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് തരുവാണെങ്കിൽ നമുക്ക് അടുത്ത ചർച്ചയിലേക്ക് പോകാം. ഈ തീവ്രവാദം അല്ലെങ്കിൽ ഭീകരവാദം എന്ന് പറയുന്ന രണ്ട് സാധനമാണ്. തീവ്രമായിട്ട് ചിന്തിക്കുന്ന മതപരമായിട്ട് നമ്മൾ കൂട്ടി ചെയ്താൽ ഭീകരവാദം എന്ന് പറഞ്ഞാൽ മതത്തെ എങ്ങനെ ഊട്ടിയുറപ്പിക്കാം എന്ന് ചിന്തിക്കുന്നതാണ് തീവ്രവാദം എന്ന് പറയുന്നത്. അത് രണ്ടും ഈ പറയുന്ന നല്ല മുസ്ലിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? നല്ല മുസ്ലിങ്ങൾ അത് അംഗീകരിക്കുന്നില്ല എങ്കിൽ എന്തുകൊണ്ട് ഈ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഭീകരവാദികളെ നല്ല മുസ്ലിങ്ങൾ എന്തുകൊണ്ട് തള്ളിപ്പറയുന്നില്ല? ഇസ്ലാം ഒരിക്കലും അക്രമത്തെ അംഗീകരിക്കുന്നില്ല. അക്രമം എവിടെ കണ്ടു കഴിഞ്ഞാലും അക്രമത്തെ അനീതിയെയും ഇസ്ലാം എതിർക്ക് അനുകൂലിക്കൂല. അപ്പോ നമ്മൾ കാര്യങ്ങൾ അറിയാതെ കുറെ വിമർശിക്കും, പിന്നീട് മാറ്റങ്ങൾ അത് സംസാരത്തിലുള്ളതാണ്, എല്ലാവർക്കും സംഭവിക്കുന്ന. അപ്പോൾ എന്തെങ്കിലും അറിയാതെ നമ്മൾ എന്താക്കി വിമർശിക്കും, പിന്നെ കുറച്ച് കറിയുമ്പോൾ കാര്യങ്ങൾ അറിയുമ്പോൾ നമ്മൾ അതിന് അനുകൂലിക്കും. അത് സ്വാഭാവികമാണ്. സത്യങ്ങൾ പുറത്തു വരാൻ ചിലപ്പോൾ ടൈമൊക്കെ എടുക്കും. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യുക, ഉള്ള അറിവുകൾ വെച്ച് ചിലപ്പോൾ നമ്മൾ വിമർശനത്തിലേക്ക് പോകും. അത്തരം പിന്നെ മൊത്തത്തിൽ ആഗോളതലത്തിൽ മുസ്ലിങ്ങളെ കൂട്ടിയിട്ട് ആക്രമിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള വിശ്വാസികൾ ആഗോളതലത്തിലേക്ക് പോകല്ലേ ക്യാപ്റ്റൻ? ആഗോളതലത്തിലേക്ക് പോകല്ലേ? ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറ. നല്ല മുസ്ലിങ്ങൾ അതിനെ അംഗീകരിക്കുന്നുണ്ടോ? ഇല്ല എന്നുണ്ടെങ്കിൽ അവരെന്തുകൊണ്ട് ഈ പറയുന്ന തീവ്രവാദ പ്രവർത്തനം ചെയ്യുന്ന മുസ്ലിങ്ങളെ തള്ളിപ്പറയുന്നില്ല? തള്ളിപ്പറയുന്നുണ്ടല്ലോ, ഒരുപാട് നേതാക്കൾ താലിബാനൊക്കെ തള്ളിപ്പറഞ്ഞ് സ്റ്റാറ്റസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെക്കുന്നു. പിന്നെ അവരെ ഞാൻ എവിടെയും കേട്ടിട്ടില്ല. ബാക്കിയുള്ള ഈ സ്പീക്കർ പറഞ്ഞിരിക്കുന്ന ബാക്കി ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? സഹോദരി സഹോദരന്മാർ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ അങ്ങനെ തള്ളിപ്പറഞ്ഞ? ഈ ക്യാപ്റ്റൻ കുറച്ച് മുമ്പ് പറഞ്ഞത് താലിബാൻ വിസ്മയമാണെന്നല്ലേ പറഞ്ഞ? ഇവിടെ താലിബാൻ വിസ്മയമാണെന്നല്ലേ പറഞ്ഞ? വിസ്മയമാണ് പറഞ്ഞത് മുഴുക്കെ ഇന്ത്യക്ക് വിരുദ്ധമായിരുന്നു, ഇന്ത്യക്ക് അഗൈൻസ്റ്റ് ആയിരുന്നു, നിങ്ങൾ ഞങ്ങൾ എന്ന വ്യത്യസ്തതയായിരുന്നു ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. സെയ്ഫ് പറഞ്ഞത് എവിടെ പോയാലും ശുദ്ധമായി കിട്ടുമെന്നാണ്, ഇന്ത്യ അല്ല നിങ്ങളുടെ രാജ്യം എന്ന രീതിയിലാണ് നിങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. ഇതുവരെ നിങ്ങളെ കൂട്ടത്തോട് ആക്രമിക്കുന്നു എന്നാണ് താങ്കൾ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളത്, മൊത്തത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഈ നല്ല മുസ്ലിങ്ങൾ ക്യാപ്റ്റാ, ഈ നല്ല മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞ് ഞാൻ കോട്ട് ചെയ്ത് പറഞ്ഞ ഈ നല്ല മുസ്ലിങ്ങൾക്ക് പോലും ഇവരെ തള്ളിപ്പറയാൻ കഴിയത്തില്ല. എന്തുകൊണ്ടെന്നറിയാവോ? അവരുടെ ഉള്ളിന്റെ ഉള്ളിലും ഈ പറയുന്ന ഈ ഒരു രാജ്യം ഇല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള രാജ്യം വരണമെന്ന് അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ അവരറിയാതെ പോലും അവരാഗ്രഹിക്കുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ നല്ല മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ആൾക്കാർ ഇവരെ തള്ളിപ്പറയാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം അറിയാവോ? സൗകര്യമാത്രമുള്ളൂ. അമീർ ഖാൻ എന്നൊരാള് വന്ന് കേറിയിട്ടുണ്ട്, പുള്ളിയോടൊന്ന് ചോദിക്കാം. ഈ ക്യാപ്റ്റൻ പറയുന്നത് ഇസ്ലാമിന്റെ ഇതാണോ? ഇസ്ലാമിനെ സൂചിപ്പിക്കുന്ന ഇസ്ലാമിയർ പറയുന്നതിനെ പറ്റിയാണോ, അതോ അത് ക്യാപ്റ്റന്റെ മാത്രം, അതായത് സെയ്ഫുവിന്റെ മാത്രം അഭിപ്രായമാണോ? താങ്കൾ എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്? ഷെഫീന, ഫസ്റ്റ് ഓഫ് ഓൾ, ഞാൻ ഒരു മുസ്ലിമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു ഹ്യൂമൻ ബീങ് ആയിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. കാരണം ഞാൻ ഒരു അത്യസ്റ്റാണ്. ഇവിടെ ഭീകരവാദി അല്ലെങ്കിൽ ആക്രമിക്കുന്നത് ഒരു മനുഷ്യനായിട്ട് നിങ്ങൾ ചിന്തിക്കുക. ഒരു മതം ബേസിയാണ് അല്ലെ? ഒരു മനുഷ്യനായിട്ട് അവന് ഒരു തെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവൻ തെറ്റ് ചെയ്യണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചാൽ അവൻ അത് ചെയ്തിരിക്കും. അതൊരു വ്യക്തിയാണ്, അത് വ്യക്തിയുടെ തീരുമാനമാണ്. അത് മതം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സൊസൈറ്റിയുടെ പ്രശ്നമാണ് അല്ലെ? നമ്മളെ പഠിപ്പിച്ചു വെച്ച പാഠങ്ങൾ, അല്ലെങ്കിൽ നമ്മളെ മുതിർന്ന നമ്മളെ പഠിപ്പിച്ചു വിട്ട പാഠങ്ങൾ നമ്മൾക്ക് ചിന്തിക്കാനും നമ്മൾക്ക് ബോധമുണ്ടായി. എനിക്ക് 24 വയസ്സ് 25 വയസ്സേ ആയിട്ടുള്ളൂ. എന്താണ് മതം എന്ന് ചിന്തിക്കാനുള്ള ബോധം എനിക്കുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും തീവ്രവാദി ആവില്ല. അമീർ ഖാൻ എന്നുള്ള പേരുകൊണ്ട് ഞാൻ തീവ്രവാദി ആവില്ല. എനിക്ക് ചിന്തിക്കാനുള്ള ബോധവും, ഞാനൊരു മുസ്ലിം ആയിരിക്കാം, ഞാൻ എന്റെ വാപ്പായും ഉമ്മായി ബേസിക്കലി മുസ്ലിം ആയതുകൊണ്ട് ഞാൻ മുസ്ലിമായി ജനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മുസ്ലിം തീവ്രവാദി ആവില്ല. അവന്റെ ചിന്താഗതി എങ്ങനെയാണോ, അവൻ എങ്ങനെയാണോ ഈ സമൂഹത്തെ കാണുന്നത്, അതൊക്കെ അവന്റെ മെന്റാലിറ്റിയെ എത്രത്തോളം അല്ലെ ഇൻവോൾവ് ചെയ്യും, അതനുസരിച്ചായിരിക്കും അവൻ തീവ്രവാദിയാവുന്നു. ഇപ്പൊ മുസ്ലിം മാത്രമല്ല തീവ്രവാദിയാവുന്നത് അല്ലെ, ഏത് മതത്തിലും ഏത് മതത്തിന്റെ വികാരം ഏറ്റവും കൂടുതൽ
മെന്റലി അറ്റാച്ച്ഡ് ആക്കുന്ന ഏതൊരാളും മതത്തിന് വേണ്ടി എന്ത് കൊള്ളരുതായ്മയും ചെയ്യും. അതെന്തു ആയിക്കോട്ടെ, അത് എന്ത് വിഷയം ആയിക്കോട്ടെ, രാഷ്ട്രീയം ആയിക്കോട്ടെ, എന്തു ആയിക്കോട്ടെ, അത് തലയ്ക്ക് പ്രാന്ത് പിടിച്ചാൽ ഏത് മനുഷ്യനും അവൻ്റെതായിട്ടുള്ള രീതിയിൽ അവൻ ചെയ്തിരിക്കും. അത് മനുഷ്യനാണ്, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഷെഫിന, താങ്ക് യു അമീർ ഖാൻ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇസ്ലാം എന്ന് പറയുന്നത് ഇങ്ങനെ വന്ന് പറയുന്ന നാറികളല്ല എന്ന്. ഇതാണ് ഇസ്ലാം. അത് ഇവന്മാർ പറയുന്ന ഇസ്ലാം അല്ല ഇത്. ഞാനും ഇസ്ലാം മതവിശ്വാസി തന്നെയാണ്. എന്തുകൊണ്ടിത് മാറ്റി പറയണമെന്ന് പറഞ്ഞാൽ ഇത്തരം ചേറ്റകളാണ് നാട് മുടിക്കാനും കുട്ടിച്ചോറാക്കാനും ഇറങ്ങിത്തിരിക്കുന്നത്. മൊത്തം മതക്കാരെ ഇതുപോലെ പറയരുത്. വ്യത്യസ്തമാണ് എന്ന് അദ്ദേഹം പറഞ്ഞത് കൊണ്ട് അദ്ദേഹം ഇസ്ലാമാണെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ ആ വിശ്വാസത്തിൽ ജീവിച്ച, അതനുസരിച്ച് ജീവിച്ച്, അതിൽ ജീവിച്ച ഒരാൾക്കും ഇതുപോലൊരു വർത്തമാനം പറയാനാകത്തില്ല. അതാണ് എന്റെ വിശ്വാസം. എനിക്കറിയില്ല, ഈ ക്യാപ്റ്റൻ പറഞ്ഞത് അത്ര നോൺസെൻസ് ആണ്, അത് മൊത്തം ഇസ്ലാമിന്റെ ഇതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആർക്കെങ്കിലും അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ വന്നു കയറി പറയട്ടെ.